ഹലോ, നമ്മൾ ഇന്നുള്ളത് ആലപ്പുഴയിലാണ്. അപ്പോൾ ഹൗസ് ബോട്ടിലാണ് ഇന്ന് നമ്മൾ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ കാട്ടിത്തരാനാണ് ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ കാണുക. ഹായ്, ലിറ്റിൽ ഹാർട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹൗസ് ബോട്ടിലാണ്. ഞാനിപ്പോൾ ഇന്ന് നിൽക്കുന്നത് ഇവിടെ വെള്ളത്തിൻ്റെ. അപ്പോൾ ബോട്ട് കാട്ടിത്തരാം. ഇത് ബോട്ടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. ഇത്തിരി എഡിറ്റിങ്ങൊക്കെ ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് മുമ്പിലേക്ക് വരാൻ ഒരു നാടാണ്. ഇതാണ് ഹാള് പോലത്തെ ഒരു സ്ഥലം. ഇത് വരാന്തയാണ്. 3 ബെഡ്റൂം ഉണ്ട്. പിന്നെ ജല്ലകൂടെ നോക്കി കഴിഞ്ഞാൽ കായലാണ്. പിന്നെ ബെഡ്റൂമാണ്. ബെഡ്റൂമിൽ ബാത്റൂം ഉണ്ട്, അതുപോലെ തന്നെ ജല്ലിയുണ്ട്. അപ്പം അതേ കൂടെ നോക്കിക്കഴിഞ്ഞാൽ കായൽ തന്നെയാണ്. ഞാനാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് ഇത്തിരിയൊക്കെ ഷെയ്ക്കാവുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ വരാന്തയിലൊരു ഇതുണ്ട്. നേരെ കാണണത് കിച്ചണാണ്. പിന്നെ വീണ്ടും ബെഡ്റൂം. പിന്നെ ജല്ലകൂടെ നോക്കി കഴിഞ്ഞാൽ കായൽ. ഫാനൊക്കെ ഉണ്ട്, AC ഉണ്ട്. AC ഇടാൻ പറ്റില്ല, നൈറ്റാണ് ഇടാൻ പറ്റുള്ളൂ. ഞങ്ങൾ രാവിലെ പോയിട്ട് ഈവനിങ് തന്നെ വന്നു. പിന്നെ സ്റ്റെപ്പ് കയറാണ്. സ്റ്റെപ്പ് ഞാൻ ചവിട്ടിയൊക്കെ കാട്ടിയിരുന്നുണ്ട്. സ്റ്റെപ്പ് കയറിപ്പോയിട്ട് മുകളിൽ ഒരു ബാൽക്കണി പോലത്തെ ഒരു സ്ഥലമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, കൈയൊക്കെ ഉണ്ട്, ഞാൻ എടുക്കണം, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഞാൻ വെറുതെ ഇരിക്കുമ്പോൾ എൻ്റെ ചേച്ചി എടുത്തു തന്നതാണ്. പിന്നെ കസാരയിൽ ഇരുന്നിട്ട് നേരെ നോക്കുമ്പോൾ നല്ല രസമാണ്. ഇതെൻ്റെ കസിനാണ് മിന്നു. ഇരുന്ന് കാണാണ്. ബാൽക്കണിയിൽ ഇങ്ങനെ ഇങ്ങനെ ഇട്ടുണ്ട് ബെഡ് പോലെ ഒരു സാധനം. അപ്പം അതിലിരുന്ന് വെയിലുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ പോരാറായപ്പോൾ അത്രയ്ക്ക് വെയിലുണ്ടായിരുന്നില്ല. വെയിലുണ്ടായാലും അത്രയ്ക്ക് എന്തുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഇരുന്ന് ഇങ്ങനെ കാണാണ് കസാരയിൽ ഇരുന്നിട്ട്. നല്ല രസമാണ് കേട്ടോ കാണാൻ. പിന്നെ ആ സ്ഥലത്ത് വെയിലും ഉണ്ട്. പിന്നെ ഞങ്ങൾ പോരാറായപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ്. അതായത് സൗരിചേട്ടൻ, ബിന്നു, അങ്ങനെയൊക്കെ ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ എടുത്തത് ഒന്നും കൂടി കാട്ടിയതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ മര്യാദയ്ക്ക് എടുത്തിട്ടില്ല. അപ്പോൾ എൻ്റെ ചേച്ചി എടുത്തത് അത്രയ്ക്കൊന്നും ആയിട്ടൊന്നുമില്ല. എന്നാലും ആൾക്കാർക്ക് വരെ ഇത്തിരി ഇത് ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഇത്തിരി ഒരു തടസ്സമുണ്ട്. അപ്പോൾ അവർ വന്നില്ല. അപ്പോൾ ഒരു കുഴപ്പം തേന ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ ചേച്ചി എടുത്ത് കാട്ടിയതാണല്ലോ. ഞാൻ പറഞ്ഞ പോലെ ഫാനൊക്കെ ഉണ്ട്, AC ഉണ്ട്. AC ഞാൻ പറഞ്ഞ പോലെ നൈറ്റിൽ ഇടാൻ പറ്റുള്ളൂ. ഞങ്ങൾ ഈവനിങ് പോകുന്ന കാരണേ. ഇത് കൈ കഴുകാനുള്ള സ്ഥലം, പിന്നെ കണ്ണാട, അങ്ങനെയൊക്കെയാണ്. ഇത് ബാഗൊക്കെയാണ്. മൂന്ന് റൂമുണ്ട്. ഇത് എത്ര പ്രാവശ്യം ഞാൻ പറയണു. ബാത്റൂം ഉണ്ട് കേട്ടോ. എൻ്റെ ചേച്ചിയാണത്. ചേച്ചിക്ക് വരാൻ തടസ്സമൊക്കെയാണ്. പിന്നെ കണ്ണാട കാട്ടിയരണ്ടേന്ന് വെച്ചിട്ട് ആ ചേച്ചി വന്നു എന്നല്ലോ. ഇത് ഞാൻ ഡാൻസ് കളിക്കണതാണ്. അപ്പോൾ പാട്ട് കേട്ടാൽ കോപ്പിറൈറ്റ് കിട്ടില്ലേന്ന് ചോദിക്കുകയാണ് ഞാൻ. പിന്നെ ഞാൻ വെറുതെ ഇരിക്കുകയാണ്, അവിടെ ഇരിക്കുകയാണ്. പിന്നെ വീഡിയോ എടുക്കണ ഇരിക്കണമെന്നുള്ളൂ. അല്ലെങ്കിൽ അതൊന്നൊക്കെ ചാടി ചാടി നടക്കുകയാണ് ഞാൻ ശരിക്ക്. പക്ഷെ വീഡിയോ എടുക്കണോണ്ട് ഞാൻ ഇരുന്നു എന്നല്ലോ. പിന്നെ വേറെ ബോട്ടാണ് ഇത്. ഭംഗിയുള്ള ബോട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് കാട്ടിത്തരാന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്ത് നോക്കുന്നത്. ഞാനല്ല, എൻ്റെ ചേച്ചിയാണ് എടുത്ത് നോക്കുന്നത്. പക്ഷെ ഞാൻ അങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. ഇനി ഫുഡിൻ്റെ കാര്യം പറഞ്ഞു തരാം. വന്നപ്പോൾ തന്നെ ലെമൺ ജ്യൂസ് തന്നു. പിന്നെ ഉച്ചയ്ക്ക് ആവാറായപ്പോൾ സാമ്പാറും പിന്നെ മീൻ വെച്ചതും ചിക്കനും കരിമീൻ പൊള്ളിച്ചതും തന്നു. പിന്നെ അങ്ങനെ 4 മണിയൊക്കെ ആയപ്പോൾ അവർ ചായയും പിന്നെ പഴംപൊരിയും തന്നു. പിന്നെ എന്നിട്ട് പറയാളെ ഫുഡൊക്കെ നല്ലതായിരുന്നു. പിന്നെ ഫുഡ് വെക്കാനായിട്ട് 2 ചേട്ടനുണ്ടായിരുന്നു. വഞ്ചി ഓടിക്കാനായിട്ട് 1 ചേട്ടനുണ്ടായിരുന്നു. അങ്ങനെ മാറി മാറിയായിരുന്നു 3 ചേട്ടന്മാർ വഞ്ചി ഉണ്ടായിരുന്നത്. പിന്നെ വഞ്ചിയൊന്നും ഇങ്ങനെ അധികം വഞ്ചി ഇല്ലാത്തപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ആഗ്രഹമുള്ളവർക്ക് ഇങ്ങനെ ഓടിക്കാൻ തരും.
ചൂണ്ട വാങ്ങി. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോട്ട് ഇങ്ങനെ കടകളൊക്കെ കാണുമ്പോൾ ഇങ്ങനെ നീക്കി തരും. അപ്പോൾ നമ്മൾ പോയി വാങ്ങണം. അപ്പോൾ ഞങ്ങൾ ലേസൊക്കെ വാങ്ങി. അപ്പം അതിൻ്റെ ഒപ്പം ചൂണ്ട വാങ്ങി. പക്ഷേ ആകെ കൂടി ചൂണ്ടയിട്ടിട്ട് കിട്ടിയത് ആകെ കൂടി ഇങ്ങനെ 3 കുഞ്ഞ മീനെയാണ്. 3 കുഞ്ഞ മീൻ. ബോട്ടിൽ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഐസ്ക്രീം ചേട്ടന്മാർ ഇങ്ങനെ ബോട്ടിൽ വരും. അപ്പം ഞങ്ങൾ കുറേ വാങ്ങി ഐസ്ക്രീം എല്ലാവർക്കും വാങ്ങി. നല്ല രസമായിരുന്നു. വെറുതെ ബോറടിക്കുമ്പോൾ ഇരുന്ന് വാങ്ങാം, തിന്നാം, അങ്ങനത്തെ ഒക്കെ ഒരു ഇത് തന്നെയായിരുന്നു. കട കാണണം. പിന്നെ ഐസ്ക്രീം ഞങ്ങൾ കടയുടെ മുമ്പിൽ നിർത്തിയപ്പോൾ കോൺ ടോപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചേട്ടനെ കണ്ടപ്പോൾ പിന്നെ ഇങ്ങനെ വഞ്ചിയിൽ പോണ ചേട്ടനെ കണ്ടപ്പോൾ ഇങ്ങനെ വാങ്ങാൻ തോന്നി. അപ്പോൾ വാങ്ങിയെന്നുള്ളൂ. ഇതിങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ. നീർക്കാക്കാന്ന് പറഞ്ഞിട്ടൊരു കാക്കയുണ്ട്. ആ കാക്ക ഈ വെള്ളത്തിൻ്റെ അടിയെ പോയിട്ട് മീനെ പിടിക്കാൻ വേണ്ടിയിട്ട് മുങ്ങിയിട്ട് പിന്നെ കുറേ നീർക്കാക്കി ഉണ്ടാവില്ല. അപ്പോൾ കുറേ എണ്ണം ഇങ്ങനെ താന്നിരുന്നിട്ട് തല വന്നിട്ട് പിന്നെ ഇങ്ങനെ പതുക്കേനെ പറന്നു പോവുള്ള പതുക്കേനെ പറന്നു പോവുള്ള. ഇത് കാണാൻ കൊക്കാണ്. പിന്നെ പരുന്തുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോൾ കാണിച്ചു തരാൻ പറ്റില്ല. ഇതിപ്പോൾ കൊക്കാണ് വറക്കണം. പക്ഷെ നിങ്ങൾ നീർക്കാക്കിക്ക് കറുത്ത കളർ. പക്ഷെ ഈ നീർക്കാക്കിക്ക് എന്ന് പറയുകയാണെങ്കിൽ ഈ കഴുത്തിരി ഇങ്ങനെ ഒരു കോല് പോലെ ഉണ്ടായിരുന്നു. അത്രയ്ക്കുള്ള ഇങ്ങനെ ബോട്ടിലിരിക്കുമ്പോൾ ചുറ്റും വെള്ളമായിരുന്നു. അപ്പം നല്ല രസമായിരുന്നു. നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് പോകുമ്പോൾ കണ്ടതാണ് താറാവുകൾ ഇങ്ങനെ വട്ടിട്ടിട്ട് നിൽക്കണ 2 ചേട്ടന്മാരുണ്ട്. ആ 2 ചേട്ടന്മാർ ഇങ്ങനെ ഒരെണ്ണം ഒറ്റപ്പെട്ട് പോകുമ്പോൾ അവരുടെ അടുത്തേക്ക് ഇങ്ങനെ പോകുമ്പോൾ ആ കൂട്ടത്തിലേക്ക് തന്നെ ആ ഒരു താറാവ് അങ്ങനെ പോവും. 2 ചേട്ടന്മാരുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതിൽ ഒരു ചേട്ടനെ കാണാമല്ലോ, അവിടെ ഉണ്ട്. ഇത് കണ്ട ഇങ്ങനെ കൂട്ടം തെറ്റി പോകുമ്പോൾ അങ്ങനെ ആ ചേട്ടന്മാർ കണ്ട ആ ചേട്ടൻ ഇങ്ങനെ കാണിക്കുക. അപ്പോൾ പോണ കണ്ട ആ കൂട്ടത്തിലേക്ക് തന്നെ ആ കോലുകൊണ്ട് അങ്ങനെ കാണിക്കും നീന്തി പോണ. വട്ടിട്ടിട്ട് നിൽക്കണം, അല്ലാണ്ട് നേരെ പോയിക്കൂടെ. അവർക്ക് അതിന് വട്ടിട്ട് ഇങ്ങനെ നിൽക്കുക. നല്ല രസമായിരുന്നു കേട്ടോ സംഭവം. കണ്ടോ അവരെങ്ങോട്ടാണോ പോണ? വട്ടിട്ട് ഇങ്ങനെ നീന്തി പോവാ. അവരൊരു മത്സരമാണെന്ന് തോന്നുന്നു. 2 വഞ്ചികളും ഇങ്ങനെ കണ്ട മത്സരമാണെന്നുണ്ട്. ഇങ്ങനെ കുറേ ചേട്ടന്മാർ ഇങ്ങനെ വരി ഇരുന്നിട്ട് ഇങ്ങനെ നല്ല സ്പീഡിൽ പോകുന്നുണ്ട്. അപ്പോഴാണ് ഞങ്ങൾക്ക് കാര്യം പിടികിട്ടിയത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നീർക്കാക്ക, മുങ്ങി, അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞില്ലേ മീനൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പതുക്കേനെ അങ്ങോട്ട് താഴ്ത്തുനിന്ന് അങ്ങോട്ട് പറഞ്ഞു പോയി മുകളിലേക്ക് അങ്ങോട്ട് പെട്ടെന്ന് പോകും. കുറേ നീർക്കാക്കിയുണ്ട് കേട്ടോ. നീർക്കാക്ക അല്ലെങ്കിൽ ഇതിനെ പറയും കടൽ കാക്ക എന്ന് പറയും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബീച്ചിൽ പോയി. അപ്പോൾ ഞാനൊക്കെ നന്നായിട്ട് നനഞ്ഞു കേട്ടോ. അപ്പോൾ ലാസ്റ്റത്തെ സൺസെറ്റാണ് ഈ കാണണത്. പിന്നെ പോകാൻ പറ്റണവർ എല്ലാവരും ഇങ്ങോട്ട് പോവാ. നല്ല രസമാണ്. പോകാൻ പറ്റണവർ എല്ലാവരും പോയിക്കോളും. താങ്ക് യു.